ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും NRM വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മുട്ട പൊരിച്ചത്. ഞാനൊരു 4 മുട്ട കൊണ്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമ്മൾ ഇഡ്ഡലി തട്ടിലാണ് ഇത് ഉണ്ടാക്കുക. ആ ഇഡ്ഡലി തട്ടിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് അതിൻ്റെ എല്ലാ ഭാഗത്തും നന്നായി പുരട്ടുക. ഇനിയിപ്പോൾ നമ്മൾ ഗ്യാസിൽ വെള്ളം വെച്ച് തിളപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഇഡ്ഡലി തട്ട് വെച്ച് ഓരോ മുട്ടയും ഇതുപോലെ പൊട്ടിച്ച് ഇതിലൊഴിച്ച് ആവശ്യത്തിന് മാത്രം കുറച്ച് ഉപ്പുമിട്ട് 1/4 മണിക്കൂർ ഇത് വേവിക്കാൻ വെക്കുക. ഡിയർ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നമ്മുടെ മുട്ടയെല്ലാം തയ്യാറായി, എല്ലാം ഇതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ കുറച്ച് വെള്ളവും ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. കൂടുതൽ ലൂസാവാനും ടൈറ്റാവാനും പാടില്ല. ഒരു മീഡിയം സൈസ് ഇതുപോലെ ആയിരിക്കണം. ഇനി നമുക്ക് വേറൊരു പാനിൽ വെച്ച് ഇതിലേക്ക് കുറച്ച് മാത്രം എണ്ണ ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് മിക്സ് ചെയ്ത മുട്ടയെല്ലാം ഈ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ഇതുപോലെ ഓരോന്നായി പൊരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പാനിൽ വെക്കാം. എല്ലാ മുട്ടയും നമ്മൾ പൊരിക്കാൻ വെച്ചു. അല്പസമയം കഴിഞ്ഞ് നമുക്ക് ഈ മുട്ടയെല്ലാം ഒന്ന് മറിച്ചിട്ട് അതിൻ്റെ മറുഭാഗം കൂടി ഒന്ന് വേവിക്കാൻ വെക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇത് ആദ്യമേ വെന്തത് കൊണ്ട് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്കിതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് നമ്മുടെ കുട്ടികൾക്ക് വൈകുന്നേരം ചായക്കൊരു പലഹാരമായും സ്കൂളിലേക്ക് കൊടുത്തയക്കാനും എല്ലാറ്റിനും പറ്റിയ നല്ലൊരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.